നമസ്കാരം, ഷെഫീഖ് ചങ്ങരയാണ്. മലപ്പുറത്ത് ഫുട്ബോളിന് ശേഷം മറ്റൊരു ആവേശമാണ് കാളപ്പൂട്ട് മത്സരം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് മുതുവല്ലൂർ കാളപ്പൂട്ട് കണ്ടത്തിലാണ്. ഇവിടുത്തെ കാളപ്പൂട്ടിൻ്റെ ആവേശം, നുരയുന്ന ആവേശം, അതാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് എനിക്ക് എത്തിക്കാനുള്ളത്. കാളപ്പൂട്ട് കണ്ടത്തിലെ മത്സര കാഴ്ചകൾ മാത്രമല്ല, പുറത്ത് കാണികളുടെ കാഴ്ചകൾ, അതുപോലെ തന്നെ കാണികളുടെ വിശേഷങ്ങൾ എല്ലാം ഒപ്പിയെടുത്ത് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുകയാണ്. കാളപ്പൂട്ടിനെ നെഞ്ചിലേറ്റുന്ന ഒരുപാട് മനുഷ്യ സ്നേഹികളുണ്ട്. 65-70 വയസ്സുള്ളവർ, അവർക്ക് ഇപ്പോഴും കാളപ്പൂട്ട് എന്ന് കേട്ടാൽ ഹരമാണ്. കേരളത്തിൽ എവിടെയും കാളപ്പൂട്ടുണ്ടോ അവിടെയൊക്കെ ഈ കാളപ്പൂട്ട് പ്രേമികൾ ഓടിയെത്തും. അവരുടെ കന്നുകൾ, അവർ ഇഷ്ടപ്പെടുന്ന കന്നുകളുടെ കൂട്ട് കാണാൻ അവർ എന്നും മുൻപന്തിയിൽ സ്ഥാനം പിടിക്കും. ആ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. അതാത് കന്നിന്റെ ആളുകളല്ലാത്ത മറ്റുള്ള ആളുകൾക്ക് ആ ഒരു ചാൻസില കയറായാലും നിങ്ങളെ വീട് എവിടെ തന്നെ? അല്ല, എവിടെ? കുന്നംപുറം. ഈ വാട്സപ്പ് കൂട്ടായ്മൻ്റെ ആളാണ്. അതിൽ പിന്നെ ഇത് മൊത്തത്തിൽ കേരളത്തിൽ മൊത്തത്തിലുള്ള പിന്നെ ഇതിൻ്റെ കാളപ്പൂട്ട് പ്രേമികൾ ഉണ്ടോ? ഇതിപ്പോൾ എങ്ങനെ അടുത്തതായിട്ട് ഇപ്പോൾ എവിടെ നടന്നത്? അടുത്തത് പാലത്തിങ്ങലെ. പാലത്തിങ്ങല് വരാൻ പോണ പാലത്തിങ്ങലല്ല, ഇനി വരുന്നത് ഇവിടെ കൊളങ്ങര. കൊളങ്ങര അതെവിടെ സ്ഥലം? അത് നമ്മളെ മറ്റേ പറ്റ നിലമ്പൂര്. നിലമ്പൂര് കരുളായി. കരുളായി ഭാഗം. എത്ര കാലായി കാളപ്പൂട്ടിന് പിന്നാലെ? ഞങ്ങള് ഞങ്ങൾ ചെറുപ്പത്തിലേക്കും തന്നെയാണ് ഞങ്ങള് പാരമ്പര്യമായിട്ട് അച്ഛൻ്റെ കാലത്ത് തുടങ്ങിയാണ്. അപ്പൊ എത്ര കാളപ്പൂട്ട് നിങ്ങളെ ജീവിതത്തിൽ എത്ര കാളപ്പൂട്ട് കണ്ടോ? അത് 100-നൊക്കെ മേലെ പോയി കാണണം. 100-ന് മേലെ പോയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോഡി ആരുടെ ജോഡിയാണ്? ഞങ്ങൾ ഈ കെ വിൻ്റെ ഒക്കെ ആണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കണേ. പണ്ട് കെല്ലേൻ്റെ ഉണ്ടായിരുന്നു. അങ്ങനെ വേറെ പൂട്ട് നല്ല വെച്ച് ഞങ്ങളെ ഓരോ കൊടുക്കും. കെല്ലൻ്റെ മറ്റേ കാളം ഉണ്ടോ? ഇതില്ല, ഇതില്ല, ഒന്നും തോന്നുന്നു പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു ഒന്നുമില്ല, നല്ല പായന ആൾക്കാരെ നമ്മൾ അംഗീകരിക്കും, അത്രേ ഉള്ളൂ. മൂക്കാരുകള് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. പോകും. എവിടെ വീട്? ഇവിടെ മഞ്ചേരി. മഞ്ചേരി. പേര്? സുലൈമാൻ. നേരിട്ട് കാണാൻ കഴിയാത്തോണ്ടാണ് അവിടെ വന്ന് കാണുന്നേ. Thank you.
കൗങ്ങില് വരെ നമ്മള് നിന്നുകാണ്ട് കളി കാണാ കളി ഇതൊരു കളിയാണ് കാളപ്പൊട്ട് കാണില്ല ഞങ്ങള് എവിടെ കാണേ മിഠായിക്കാം ഇതൊക്കെ ഭാവിയിലെ കച്ചവടക്കാരാട്ടോ എന്താ പേര് ഹിലാലോ ഒന്ന് ചെക്ക് വെള്ളം കിട്ടും കുഞ്ഞമോന് അല്ലല്ല ഒന്നും രണ്ടുമായിട്ട് ആട്ടു കൊണ്ട് കളിക്കും ഓടി തമ്മിലാ കളി മൂന്ന് വളാഞ്ചി കുറിഞ്ഞമ്മോനും കേറിയിട്ട കളി എത്ര സെക്കൻഡ് വ്യത്യാസത്തിലാ എങ്ങനെയാണ് ഓരോ രണ്ട് മൂന്ന് സെക്കൻഡ് വ്യത്യാസം ഉണ്ട് ആട്ടും കൊണ്ടും മൂന്നാം നിൽക്കും വളാഞ്ചി എടുക്കാറ് അപ്പൊ നിങ്ങളെ കന്നോളുണ്ടോ ഇന്ന് പൂട്ടിയിട്ടില്ല ഇവിടെ പൂട്ടലുണ്ട് ഐക്കരവടി പൂട്ടലുണ്ട് ഒരാളൂർ പൂട്ടലുണ്ട് എത്ര വന്നാളുണ്ട് എത്ര ജോഡി രണ്ട് ജോഡി രണ്ട് ജോഡി ഉണ്ട് അല്ലേ നിങ്ങളെ പേര് നിയാസ് നിയാസ് എവിടെ സ്ഥലം കൊടിയത്തൂര് കൊടിയത്തൂരില്ലേ കന്നുണ്ട് പഴയകാലത്ത് മുരുകുട്ടുകളുണ്ട് ഇഷ്ടപ്പെട്ട കന്ന് ഏതാ ഇപ്പൊ ഇഷ്ടപ്പെടുന്ന കന്ന് വളരെ മോന്റെ കന്നു ഒതുക്കുന്നല്ലോ പിന്നെ കേവര് ഇപ്പൊ നാൾ വാങ്ങിയ ചെക്കേറിന് മുരുകള് പണ്ടൊക്കെ പണ്ടേ പേരിട്ട സ്ഥലമാണ് ഈ കാവട്ടണം എന്ന് പറഞ്ഞത് ഇവിടെ എല്ലാ കുറിയും കൂട്ടി നടക്കില്ലല്ലോ ഇവിടെ എല്ലാ കുറിയും എന്ന് പറഞ്ഞാൽ സീസണിൽ എല്ലാ കുറിയും ഒരു ദോഷമില്ലാത്ത രീതിയിൽ അച്ചടക്കത്തോടു കൂടി കൂട്ടി നടക്കുന്ന സ്ഥലത്ത് പിന്നെ ഇമ്രാഹിംകുട്ടിയാജി ഉള്ള കാലത്തെ ഇവിടെ കൂട്ടി നടക്കണം ഇപ്പോൾ ഇമ്രാഹിംകുട്ടിയാജിൻ്റെ മകൻ പിന്നെ നമ്മളെ ചെറുത് പറഞ്ഞ ഒരാളെ പേരിലാണ് ഇപ്പോൾ ഈ കൂട്ടി നടക്കുന്നത് മൂപ്പരത്താണ് ഈ കണ്ടു ഇതിൻ്റെ പരിസരമൊക്കെ അപ്പോൾ മൂപ്പര് ഈ ഇതിന് മൂപ്പർക്ക് എന്താണെന്ന് പറഞ്ഞാൽ സംബന്ധിച്ചിടത്തോളം ഇതിന് ഭയങ്കര പ്രോത്സാഹനവും മൂപ്പർക്ക് അല്ലെങ്കിൽ കമ്പുള്ള ഒരാളാണ് അപ്പോൾ മൂപ്പര് ഈ മൂപ്പര താല്പര്യം കൊണ്ടാണ് ഈ കാളപൂട്ട് ഇപ്പം നടക്കുന്നത് ഈ പ്രദേശത്ത് മൊത്തത്തിൽ കാളപൂട്ട് കണ്ടാൽ നോക്കുകയാണെങ്കിൽ ഈ പ്രദേശത്തുള്ള മാറ്റ സൗകര്യങ്ങൾ മറ്റുള്ള ഒരു പ്രദേശത്ത് ഉണ്ടാവില്ല അതുകൊണ്ട് എന്താ ഇവിടെ ഈ കാളപൂട്ടി പ്രേമികളും ഈ കന്നുടമകളും പരമാവധി ഇവിടെ അറ്റൻഡ് ചെയ്യും കാരണം ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇതാവുമല്ല കാർഷിക ഉത്സവം പോലെ വളരെ ശാന്തമായിട്ടും വളരെ സൗഹാർദ്ദമായിട്ടും ബദ്ധസൗഹാർദ്ദമായിട്ടും എല്ലാവർക്കും താല്പര്യമുള്ള രീതിയിലാണ് ഈ ഈ കാളപൂട്ട് നടക്കുക അത് യാതൊരു തർക്കമില്ല ഒരു സംശയമില്ല ഇവിടെ ട്രോഫി കൊടുക്കുകയാണെങ്കിലും അത് അർഹതപ്പെട്ട കന്നുകൾക്ക് ഉണ്ടാവുകയുള്ളൂ ഇവിടെ മറ്റുള്ള രീതിയിലുള്ള ഒരു വ്യവകലനോ ഒരു മറ്റുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടും ഇവിടെ ഉണ്ടാവില്ല വളരെ സത്യസന്ധമായിട്ട് നടക്കുന്ന ചെറുതൂൻ്റെ കാളപൂട്ട് കൊണ്ടാണ് ഇത് വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ഒരു നമ്മളിപ്പോ കാണുന്നുള്ളു നമ്മള് പുതിയ തലമുറ ഒന്നും ഇത് അറിയില്ല എന്താണെന്ന് പറഞ്ഞുതരും അമൃതാവള്ളി അമൃതാവള്ളി കാട്ടിലുണ്ടാവണല്ലേ അല്ല കാട്ടിലല്ല നാട്ടിൽ കൊണ്ട് കോട്ടക്കല ആദിവാസികാരെ പോണ അതിന്റെ ചെരുപ്പം കാണിച്ചിട്ട് അപ്പൊ ഇത് ഷുഗറിനെല്ലാം ആണ് പറയണേ അപ്പൊ ഇതെന്താ കാട്ടില് അരച്ചുകൊണ്ട് കഷ്ണം എടുക്കുക വൈകുന്നേരം പച്ചവെള്ളത്തിൽ ഗ്ലാസ്സിൽ കുപ്പി ഗ്ലാസ്സിൽ രാവിലെ വെറുപ്പായിട്ട് കുടിക്കുക വെറുപ്പായിട്ട് കുടിക്കാം അപ്പൊ കയ്പുണ്ടാവോ ഏ മധുരക്കാരോ അതല്ല കയ്പാണ് നല്ല കയ്പാണ് മധുരാറിന് നമ്മളെ തന്നെ കേട്ടുണേ അപ്പൊ ഷുഗറിന് പറ്റിയ നല്ലൊരു പ്രകൃതിദത്തമായ ഒരു സാധനമാണ് മൂപ്പര് പറഞ്ഞത് അമൃത വള്ളിയില ഓക്കെ
അടിമൂര്യ ഫോളോ ആയത് പിന്നെ എം ജി കാർഡ് ജാഫർ കൊണ്ടോട്ട് രണ്ടാം ചൂട്, തൊട്ടുപുറകിൽ 47, കുരുണിയൻ കുഞ്ഞാപ്പ പയ്യനാട് 48, ആലങ്ങാടൻ അൻഷതുമാൻ എളങ്കോട് തുടങ്ങിയവർക്ക് നീളം തയ്യാറാക്കി നിർത്തണം. ഇപ്പോൾ പുതിയ നമ്പർ 45 എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ചൂടി കണ്ണുപൂട്ടാനെടുത്ത സമയം 13.46 സെക്കൻഡ്. 13.46 എന്തായി കണക്കൂട്ടിട്ട്? കണക്ക് ക്ലിയർ ആകണ്ട. ക്ലിയറാ? ഏത് ആരൊക്കെ അന്നാ അപ്പൊ മുന്നിൽ? ഇപ്പൊ രണ്ട് ഓടുമ്പോടെ ക്ലിയർ ആയാ ശരിയാവും. ശരിയാവില്ലേ? അപ്പൊ ഫൈനല് ഏകദേശം അടുക്കാറായി. നിങ്ങളെ പേര്? എന്റെ പേര് ചേക്കുട്ടി. ഒതുക്കുന്നില്ല. ഒതുക്കുന്നില്ലേ? നിങ്ങള് ഏത് കന്നിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ഇഷ്ടപ്പെടുന്നത് കുഞ്ഞമോന്റെ അന്നിനെ. കുഞ്ഞമോനല്ലേ? ഒതുക്കുന്നില്ലേ? ഒതുക്കുന്നില്ല. അപ്പൊ അടുത്ത കാലത്ത് ഏതെങ്കിലും ഇതിൽ പ്രൈസ് അടിച്ചണോ? പ്രൈസ് അതിന് കുറിക്കുറിയാ കൂട്ടിയിട്ടില്ല. കൂട്ടിയിട്ടില്ല. ബസ് തുടങ്ങണം. ബസ് തുടങ്ങണേ? സീസൺ തുടങ്ങല്ല, കാരണം അവൻ പോയിട്ടില്ല. കന്ന് പോയിട്ടില്ല. എത്ര കന്ന്? എത്ര ജോഡി കന്നുണ്ട്? മൂന്ന് ജോഡി കന്നുണ്ട്. മൂന്ന് ജോഡി. നിങ്ങളെവിടുന്നാ? ഞങ്ങൾ മഞ്ചേരി. മഞ്ചേരി. എങ്ങനെയുണ്ട് ആവേശം? അടിപൊളിയാ. ആദ്യമായിട്ട് വരാം. ഒരു ആവേശം തന്നെയാണ്. ഒരു മിനി ആയുർവേദശാല തന്നെ ഇവിടെ ഉണ്ട്. എല്ലാ കാളപ്പൂട്ട് കണ്ടത്തിലും പലവിധ കച്ചവടങ്ങളുണ്ട്. അതിൽ പെട്ട ഒരു കച്ചവടമാണ്. എന്താ പേരെന്താണ് ഇതിന്റെ? തൈലത്തിന്റെ പേരെന്താണ്? കർപ്പൂർ ശക്തി ദേവദാര തൈലം. വലിയൊരു പേരാണ് കേട്ടോ. നമുക്ക് പേരാണ്. പിന്നെ ഞങ്ങളൊരു പിന്നെ ഈ അസുഖം ഇവിടെ മാറ്റിട്ട് ഞങ്ങൾ പിന്നെ വിടുള്ളൂ. ഞങ്ങൾ ഇവിടുന്ന് മാറാണെങ്കിൽ എല്ലാരും ഓരോ ബോട്ടിൽ വാങ്ങും. കണ്ടീഷൻ ഞങ്ങൾ സ്കാനിങ് ഒക്കെ പ്രചാരത്തിലെ ഒരു 35 വർഷമായിട്ടുണ്ട്. എക്സ്റേ വളരെ പ്രചാരമായിട്ട്. അതിന്റെ മുമ്പേ ഞങ്ങളെ പോലുള്ള ആൾക്കാർ തപ്പി കണ്ടുപിടിച്ച് കെട്ടിയിരുന്ന ഒരു കാലത്ത് അതിനേക്കാൾ ഡേഞ്ചർ ആയിട്ട് യുദ്ധ സ്ഥലത്ത് വെച്ചിട്ട് അന്ന് യുദ്ധം നടക്കുന്ന കാലത്ത് യുദ്ധ സ്ഥലത്ത് വെച്ച് കെട്ടിയിട്ട് മാറ്റിയിരുന്ന ഒരു കാലം കഴിയുമ്പോൾ തപ്പി കണ്ടുപിടിച്ചിട്ട്. ഞാൻ കോട്ടയ്ക്കില്ല. ചില നരമ്പത് തപ്പി കണ്ടുപിടിക്കണ ഇതുണ്ടല്ലോ. എല്ല് പണ്ട് പൊട്ടലില്ല, പൊട്ടിയ കെട്ടലില്ല. അന്നിപ്പോഴല്ലേ പണ്ടൊക്കെ ഉൾക്കന്മാരെടുത്ത് പോയിട്ടല്ലേ കെട്ടിയത്. കാരന്തൂരൊക്കെ പോയിട്ട് കീഹോൾ ചെയ്തത് ആൾക്കാർക്കെല്ലാം വിശ്വാസം ഇങ്ങനെ പോയി. അതുകൊണ്ടാണ് അല്ല, ഇത് മൈത്രേന്ന് ഓപ്പറേഷൻ ചെയ്ത കാലാണ്. ഈ കാലാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പങ്ങളെ സ്ഥലം നമ്മള് വാഴക്കാട് മുണ്ടുമുയുടെ സ്ഥലത്താണ്. കാളപ്പൂട്ട് എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ പോകും. പോവില്ല. അതിലൊരു ഒരു ഒരു വിട്ടുവീഴ്ച ആയില്ല. ഞങ്ങളെ കാളുണ്ട്. ഞങ്ങളെ കാളുണ്ട്. ഞങ്ങളെ കാള മത്സരിച്ചിട്ടാണ് ഇപ്പൊ സെക്കൻഡ് പിടിച്ചിരിക്കുന്നത്. ഞങ്ങള് സെക്കൻഡിലാണ്. ഞാൻ അടുത്തത് ഞങ്ങൾക്ക് നടക്കുന്നത് വേങ്ങരയാണ്. അടുത്ത പൂട്ട് ഞങ്ങള് വേങ്ങരക്കാണ് അടുത്ത മാസം നടക്കുന്നത്. ഞങ്ങൾ കാണാറുണ്ട്. ഞങ്ങൾ ടീം ഇറക്കാറുണ്ട്. ഞങ്ങൾ വിജയം കൈവരിക്കാറുണ്ട്. എങ്ങനെയാണ് പരിസര പ്രദേശത്തുള്ള എല്ലാവിധ സ്ഥലങ്ങളും ഞങ്ങൾ കന്ന് ഇറക്കലുണ്ട്. തന്നെയുമല്ല ഞങ്ങൾ പോയി കാണലുണ്ട്. ഇത് പറഞ്ഞാൽ ഞങ്ങൾ പ്രയങ്ങളെല്ലാം അഞ്ചാണ് പ്രവാസികളാണ്. ഞങ്ങൾ വില പറയും. അത് എത്ര ആയാലും വേണ്ടില്ല, കിട്ടിയാൽ ഞങ്ങൾ എടുക്കും ചെയ്യും. തന്നെയുമല്ല ഞങ്ങളെല്ലാം പ്രവാസികളാണ്. ഈ കാളപൂട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഹാരം തന്നെയാണ്. ഒന്നാം സ്ഥാനം ലഭിക്കുന്ന കന്നിന് നിങ്ങൾ വില പറയുന്നതാണ് പറയുന്നത്? വില പറയും. ഒന്നാം സ്ഥാനം ലഭിക്കുന്ന കന്നിന് വില ഞങ്ങൾ പറയും. ആ മുതലിനെ കൊണ്ടായിട്ട് പിടിക്കാനുള്ള പരിപാടി തന്നെ. ആചാമാരെടുത്ത് ചെക്കന്മാരൊന്ന് കളിച്ചു നോക്കട്ടെ. ഞങ്ങൾ രാവിലെ വന്നിട്ടുണ്ട്. രാവിലെ
ഉണ്ട്. ഞങ്ങളിപ്പോ ഇങ്ങനെ ഒരു പിന്നെ തൈലം കണ്ടപ്പോ ഇങ്ങനെ കാലിന് ചെറിയ പ്രശ്നമായിട്ട് വന്നാണ്. അപ്പോ ഈ കാളപൂട്ടില് ഇപ്പൊ നിലവിൽ ഞങ്ങൾ രണ്ടാം സ്ഥാനത്താണ്. ഇൻഷാല്ല അടുത്ത റൗണ്ടിൽ ഞങ്ങളെ കന്ന് തന്നെ എന്തായാലും ഒന്നാം സ്ഥാനത്ത് തന്നെ എത്തുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങളുള്ളത്. പ്രതീക്ഷിക്കുന്നത് അത് വരുന്നുള്ള പ്രതീക്ഷയാണ്. നിങ്ങളൊക്കെ പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ വേണം. ഈ ട്രോഫി കൊടുക്കുന്നുണ്ടായി നമ്മളെ പിരിച്ചെടുത്ത മത്സരമാണ്.